നമസ്കാരം. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയ പുതിയ ഞായറാഴ്ച നിയന്ത്രണങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള വൈദികന്റെ പ്രഭാഷണം വൈറലാകുന്നു. ഞായി ക്രോൺ, സൺ കൊറോണ എന്നൊക്കെ പേരുകളിൽ ഞായറാഴ്ച മാത്രം പുറത്തിറങ്ങുന്ന പുതിയ വൈറസ് ഉണ്ടെന്നും അവയെ സൂക്ഷിക്കണമെന്നും പ്രസംഗത്തിൽ വൈദികൻ പരിഹസിച്ചു. ഞായറാഴ്ച മാത്രമുള്ള നിയന്ത്രണം പുനഃപരിശോധിക്കണമെന്ന് KCBC അടക്കമുള്ള ക്രിസ്ത്യൻ സംഘടനകളും നേതാക്കളും ആവശ്യമുയർത്തിയിരിക്കുന്നതിന് തൊട്ടു പിന്നാലെയാണ് വൈദികന്റെ പ്രസംഗം. ഞായറാഴ്ച ലോക്ക്ഡൌൺ പോലെയുള്ള ദിവസമാണ്. ആരും പുറത്തു വരാതിരിക്കാനാണ് സർക്കാർ നിയന്ത്രണങ്ങൾ വെച്ചിരിക്കുക. വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഞായറാഴ്ച മാത്രം പുറത്തിറങ്ങുന്ന ചില വൈറസുകളുണ്ട്, അവയെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് സൺ കൊറോണ എന്ന വൈറസ് ഞായറാഴ്ച മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ. അതുകൊണ്ട് ദേവാലയത്തിലേക്ക് ആരും വരരുത്. ഞായറാഴ്ചകളിൽ വരുന്ന ഭക്തജനങ്ങളെ പിടിക്കാനായിട്ട് ഞായിക്രൂൺ എന്ന പുതിയ വൈറസ് കൂടി വന്നിട്ടുണ്ടെന്നാണ് ചിലരൊക്കെ പറയുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ പള്ളിയിൽ ഓൺലൈൻ കുർബാനയായിരിക്കും. ഞായറാഴ്ച കഴിഞ്ഞാലും സർക്കാരിൻ്റെ ഓർഡർ പിൻവലിക്കും വരെ ഓൺലൈൻ കുർബാനയായിരിക്കും എന്ന് പ്രസംഗത്തിൽ വൈദികൻ പറയുന്നു. ലോക്ക്ഡൌൺ പോലെ വിശേഷ ദിവസമാണ്. ആരും പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ നിയന്ത്രണങ്ങൾ വച്ചിരിക്കുക. വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഞായറാഴ്ച മാത്രം പുറത്തിറങ്ങുന്ന ചില വൈറസുകൾ നമ്മൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ സൺ കൊറോണ വൈറസ് എന്ന വൈറസ് ഞായറാഴ്ച മാത്രമാണ് പുറത്തിറങ്ങുള്ളൂ. അതുകൊണ്ട് ദേവാലയത്തിലേക്ക് ആരും വരരുത്. ഞായറാഴ്ചകളിൽ വരുന്ന ഭക്തജനങ്ങളെ പിടിക്കാനായിട്ട് ഞായിക്രോൺ എന്ന പുതിയ വൈറസ് കൂടി വന്നിട്ടുണ്ടെന്നാണ് ചിലരൊക്കെ പറയുക. അതുകൊണ്ട് സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ പള്ളിയിൽ ഓൺലൈൻ കുർബാനയായിരിക്കും. മറ്റു ദിവസങ്ങളിലും ഞായറാഴ്ച കഴിഞ്ഞാലും സർക്കാരിൻ്റെ വോട്ട് പിൻവലിക്കുന്നവരെ ഓൺലൈൻ കുർബാനയായിരിക്കും. രാവിലെ 6:30 മുതൽ 7 മണി വരെ ദേവാലയത്തേക്ക് വരുന്നവരെ പ്രത്യേകമായിട്ട് തിരഞ്ഞു പിടിക്കുന്ന ഒരു വൈറസാണ് ഈ ഒമിക്രോൺ വൈറസ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റ് സ്ഥലങ്ങളിലെ റെസ്റ്റോറൻറ്റുകളിലോ ബിവറേജുകളിലോ മാളുകളിലോ തിയേറ്ററുകളിലൊന്നും സാധാരണക്കാരെ ബാധിക്കാത്ത വൈറസ് ഭക്തജനങ്ങളെ പ്രത്യേകമായിട്ട് ബാധിക്കുന്നതുകൊണ്ടാണ് ആരോഗ്യവകുപ്പ്, കേരള സർക്കാർ ഭക്തജനങ്ങളെ പ്രത്യേക ആരോഗ്യ മുൻനിർത്തി പരിഗണിച്ചിട്ടാണ് ഈ ഓർഡർ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഓർഡർ നമ്മൾ പാലിക്കണം. സർക്കാരിൻ്റെ ഓർഡർ നമുക്കറിയാം, നല്ല കേരള സർക്കാരും ആരോഗ്യവകുപ്പൊക്കെ നല്ല അറിവുള്ള വകുപ്പാണ്. അപ്പോൾ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. ഏതായാലും ആരാധനാലയങ്ങളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും പ്രത്യേക കരുതലിനെ നമ്മൾ കാണണം. ഈ ഞായിക്രോൺ വൈറസിനെതിരെ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. വളരെ വൈകിയെങ്കിലും സഭ അതിനെതിരെ പ്രത്യേകമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്നലെ നമുക്കും നമ്മുടെ പ്രാർത്ഥനയിൽ ഈ വൈറസൊക്കെ മാറി ദേവാലയത്തിൽ ഒരു 20 പേർക്കോ 50 പേർക്കെങ്കിലും കുർബാനയ്ക്ക് പങ്കെടുക്കുവാനുള്ള സിറ്റുവേഷൻ ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. രാവിലെ 6:30 മുതൽ 7 മണി വരെ ദേവാലയത്തിലേക്ക് വരുന്നവരെ പ്രത്യേകമായി തെരഞ്ഞു പിടിക്കുന്ന ഒരു വൈറസാണ് ഈ ഒമിക്രോൺ എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റ് സ്ഥലങ്ങളിൽ റെസ്റ്റോറൻറ്റുകളിലോ ബിവറേജുകളിലോ മാളുകളിലോ തിയേറ്ററുകളിലോ ഒന്നും സാധാരണക്കാരെ ബാധിക്കാത്ത വൈറസ് ഭക്തജനങ്ങളെ പ്രത്യേകമായി ബാധിക്കുന്നത് കൊണ്ടാണ് ആരോഗ്യവകുപ്പ് കേരള സർക്കാർ ഭക്തജനങ്ങളുടെ ആരോഗ്യം പ്രത്യേകമായി മുൻനിർത്തി ഈ ഓർഡർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓർഡർ നമ്മൾ പാലിക്കണം. കേരള സർക്കാരും ആരോഗ്യവകുപ്പുമെല്ലാം നല്ല അറിവുള്ളവരാണ്. അതുകൊണ്ട് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. ആരാധനാലയങ്ങളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും പ്രത്യേക കരുതലിനെ നമ്മൾ കാണണം. ഈ ഞായിക്രോൺ വൈറസിനെതിരെ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കണം. വളരെ വൈകിയെങ്കിലും സഭ അതിനെതിരെ ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കും നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ വൈറസൊക്കെ മാറി ദേവാലയത്തിൽ 20 പേർക്കൊക്കെ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും വൈദികൻ കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, ഭാരതകേസരി TV. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും.